പെരിഞ്ഞാറ പക്ഷികൾ വിസ്മയജനകമായ പക്ഷികളാണ്. നമ്മുടെ പരിസരത്തുള്ള സാധാരണ പക്ഷികൾ ഒരു മരത്തിൽ നിന്നും മറ്റു മരത്തിലേക്ക് പറന്ന് നമ്മുടെ നാടുകളിൽ തന്നെ അവയുടെ ജീവിതം ഒതുങ്ങുമ്പോൾ, പെരിഞ്ഞാറകൾ സഞ്ചാരികളാണ്. ഒരു ദേശത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക്, ഒരു വൻകരയിൽ നിന്ന് മറ്റൊരു വൻകരയിലേക്ക്, ഒരു ഭൂഖണ്ഡത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് അവ പലായനം ചെയ്യുന്നു. ദേശാന്തര ഗമനം നടത്തുന്ന പെരിഞ്ഞാറകൾ ഉയർന്ന ജ്ഞാനമുള്ള ഉൾവിളികളുള്ള പക്ഷികളാണ്. തണുപ്പേറുന്നതിന് മുമ്പ് അവ ആ ദേശം പലായനം ചെയ്തിരിക്കും. ചൂടുള്ള ദേശം കണക്ക് കൂട്ടി കണ്ടുപിടിച്ച് മിക്കവാറും കഴിഞ്ഞ വർഷം ഉപയോഗിച്ച അതേ കൂട് തന്നെ അവ വീണ്ടും ഉപയോഗിക്കും. അതേ ചതുപ്പുകളിൽ അവ തിരികെ വരും. ഒരു വർഷം തന്നെ 2 പ്രാവശ്യം സഞ്ചരിക്കുന്ന പെരിഞ്ഞാറകളുണ്ട്. താപനിലയിലെ വ്യതിയാനങ്ങൾ മണത്തെറിഞ്ഞ് അവ പറക്കുവാൻ തയ്യാറെടുക്കും. അവർ എങ്ങനെയാണ് കൃത്യമായി ശൈത്യകാലത്തെ ഗണിക്കുന്നതെന്ന് ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. പക്ഷെ പോകുവാൻ സമയമായാൽ അവ പറന്നിരിക്കും. ഒരു സ്ഥലം എത്ര ഇഷ്ടപ്പെട്ടാലും, എന്തെല്ലാം പച്ചപ്പും പ്രതീക്ഷകളും ഉണ്ടെങ്കിലും അവ ഉറപ്പായും പറന്നിരിക്കും. പറക്കാതെ അവിടെ തന്നെ നിൽക്കാമെന്ന് അവ തീരുമാനിച്ചാൽ അവിടെ തണുപ്പടിച്ച് ഭക്ഷണമില്ലാതെ ചത്തുപോകും. പെരിഞ്ഞാറകളിൽ പ്രദർശിക്കപ്പെടുന്നത് അവയെ ഉണ്ടാക്കിയ ദൈവത്തിന്റെ ജ്ഞാനമാണ്. അവയുടെ നിശ്ചയിച്ച കാലാവധികൾ അറിയുവാനുള്ള ജ്ഞാനത്തോടെ ദൈവം അവയെ ഉണ്ടാക്കി. അവ ഒരിക്കലും ചിന്തിക്കാറില്ല, അതിശൈത്യമൊന്നും ഉണ്ടാകാറില്ല. ഇപ്പോൾ ഭക്ഷണമുണ്ട്, എപ്പോഴും ഇവിടെ ഭക്ഷണം കാണും, ഇവിടെ നിന്നൊന്നും പോകേണ്ട, ഇവിടെ എന്നും നല്ല കാലാവസ്ഥയായിരിക്കും. പുതുതായി വിരിയുന്ന കുഞ്ഞുങ്ങൾ ഒരിക്കലും ചിന്തിക്കാറില്ല മുതിർന്ന പക്ഷികൾ നുണ പറയുകയാണെന്ന്. പെരിഞ്ഞാറകൾ ശൈത്യത്തെ സംശയിക്കില്ല. അവയുടെ ഉൾവിളികൾ അവയുടെ കാലുകളെ നിലത്തുനിന്ന് പറിച്ചു കളയുവാൻ ശക്തിയുള്ളതാണ്. ആയിരക്കണക്കിന് മൈലുകൾക്കപ്പുറം എന്തിന് പറന്നകലണം? ഇതുവരെയും കാണാത്ത വൻകരയിലേക്ക് ഇപ്പോൾ പിറന്ന നാം എന്തിന് കുടിയേറി പാർക്കണം? ഒരു മനുഷ്യന്റെ ഭാഗ്യം എന്നത് അപകടനാളുകൾ വരുന്നതിന് മുന്നമേ ദൈവസന്നിധിയിൽ അഭയം നേടുക എന്നതാണ്. നമ്മെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് ഈ ഉൾവിളിയുമായാണ്. എന്നാൽ പലരും അവരുടെ കണ്ണുകൾ ഈ ഭൂമിയിൽ പതിപ്പിച്ച് ഇവിടെയുള്ള നന്മകളിൽ ആസ്വദിച്ച് അവരുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്നു. എന്നാൽ നാം പറക്കുവാൻ തയ്യാറുള്ള മനസ്സുമായി വേണം ഈ ഭൂമിയിൽ ജീവിക്കുവാൻ. ദൈവം നമ്മെ തന്റെ പദ്ധതികളിലേക്ക് വിളിക്കുമ്പോൾ നാം പറക്കുവാൻ താമസിക്കരുത്, വൈകരുത്. ദൈവിക ആലോചനകളെ നാം നീട്ടിവെക്കരുത്. ദൈവം നമ്മോട് ഇന്ന് പറക്കുവാൻ പറഞ്ഞാൽ നാളെയാകട്ടെ എന്ന് നാം പറയരുത്. ദൈവിക അവസരങ്ങളെ നാം പാഴാക്കരുത്. ഒരു ദിവസം താമസിച്ചാൽ നമ്മുടെ കാലുകൾ ഇടറും, ചിറകുകൾ കുഴയും. കൃത്യമായി പറന്നുവെങ്കിലേ കൃത്യമായ സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധ്യമാകൂ. ഒന്നും കണ്ടിട്ടല്ല നാം ദൈവത്തിന്റെ സമയങ്ങളെ വിശ്വസിക്കുന്നത്. പച്ചപ്പോ സമൃദ്ധിയോ ഒന്നും നമ്മുടെ മുൻപിൽ കാണുകയില്ല. എന്നാൽ ദൈവം പറഞ്ഞാൽ നാം പറക്കണം. വിശ്വാസത്തോടെ കാലടികൾ എടുത്തു വെക്കണം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം സംഭവിക്കുന്നത് ദൈവത്തിന്റെ ക്ഷണങ്ങളെ നാം അവഗണിക്കുമ്പോഴാണ്. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ദുഷ്കരമായ നാളുകൾ നമ്മുടെ മുൻപിൽ വെളിപ്പെടുന്നതിന് മുന്നമേ നാം പറന്നകലണം. ഞാനിപ്പോഴും യൗവനമാണ്, കുറച്ചുകൂടെ ഇവിടെ കഴിയട്ടെ, കുറെ കൂടെ ഞാനൊന്ന് ആസ്വദിക്കട്ടെ, എന്റെ മുൻപിൽ ഇനിയും വർഷങ്ങൾ അനേകമുണ്ട് എന്നൊക്കെ ചിന്തിച്ച് ഒടുക്കം കല്ലറയിൽ ജീവിതം അവസാനിക്കും മുന്നമേ ദൈവസന്നിധിയിൽ നാം നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കണം. വയലിലെ പുല്ലുകൾ അരിഞ്ഞിടുന്നതുപോലെ നമ്മുടെ ചുറ്റിനും പ്രായമുള്ളവരും യൗവനക്കാരും വീണ് മരിക്കുന്നു. സ്വർഗീയ രാജ്യത്തിലേക്കുള്ള ഒരു പ്രയാണം സ്നേഹിത നിനക്കാവശ്യമാണ്. ഈ ലോകത്തിലെ പ്രസ്ഥാനങ്ങളിലെ മെമ്പർഷിപ്പുകളിൽ നാം കുടുങ്ങിപ്പോകരുത്. നമ്മുടെ ഈ ഭൂമി ഇതിലും വലിയ പ്രശ്നത്തിലൂടെ, ക്ഷാമത്തിലൂടെ, പ്രതികൂലത്തിലൂടെ കടന്നു പോകുവാൻ തയ്യാറെടുക്കുന്നു. ആർക്കും മറികടക്കാനാവാത്ത കഠിനമായ അവസ്ഥകൾ ഈ ഭൂമിയിലുണ്ടാകും. ന്യായവിധിയിൽ നിന്നുള്ള നമ്മുടെ അഭയസ്ഥാനമാണ് യേശുനാഥൻ. നിന്റെ ആത്മാവിനാവശ്യമായ ഭക്ഷണ കലവറ ക്രിസ്തുവിലുണ്ട്. നിനക്കവിടെ ഒരു നന്മയ്ക്കും അനുഗ്രഹങ്ങൾക്കും ഒട്ടുണ്ടാവുകയില്ല. ആകാശത്തിലെ പെരിഞ്ഞാറ തന്റെ കാലം അറിയുന്നു. കുറുപ്രാവും മീവൽ പക്ഷിയും കൊക്കും മടങ്ങിവരവിനുള്ള സമയം അനുസരിക്കുന്നു. നാം ജ്ഞാനികളെന്ന് നാം അവകാശപ്പെടുന്നു. ദൈവവചനം ധിക്കരിച്ചു കളയുന്നവർ അജ്ഞാനികളാണ്. അവർ ലജ്ജിച്ച് ഭ്രമിച്ച് പിടിപെട്ടു പോകുന്നു. അതുകൊണ്ട് വീഴുന്നവരുടെ ഇടയിൽ അവർ വീണുപോകും. അവരുടെ ദർശനകാലത്ത് അവർ ഇടറി വീഴും. അവരുടെ ഉറപ്പുള്ള പട്ടണങ്ങൾ അവരെ അന്ന് സംരക്ഷിക്കുകയില്ല. കൊയ്ത്ത് കഴിഞ്ഞു, ഫലശേഖരവും കഴിഞ്ഞു, നാം രക്ഷിക്കപ്പെട്ടതുമില്ല എന്ന സ്ഥിതിയിൽ അവർ എത്തപ്പെടുന്നു. സ്നേഹിത, ഒരേ ഒരു ജീവിതം, അത് വളരെ വേഗം അവസാനിക്കും. ക്രിസ്തുവിനു വേണ്ടി നീ ചെയ്തത് മാത്രം നിത്യതയിൽ നിലനിൽക്കും.